വിശദമായ വാർത്തകളിലേക്ക്. ആലപ്പുഴയിൽ കുട്ടിയുടെ വിദ്വേഷ മുദ്രാവാക്യം വിളിയിൽ ഇടപെട്ട ഹൈക്കോടതി. ശക്തമായ നടപടി വേണമെന്നും റാലിയിൽ എന്തും വിളിച്ചു പറയാനാകില്ലെന്നും കോടതി പറഞ്ഞു. സംഘടനാ നേതാക്കളാണ് സംഭവത്തിന്റെ ഉത്തരവാദികൾ. ദൗർഭാഗ്യകരമായ സംഭവമെന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാറാണ് ചേരുന്നത്. അതിനിടെ കുട്ടിയുടെ പിതാവിന്റെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. കുട്ടിയുടെ അച്ഛൻ അസ്കർ മുസാഫറിന്റെ ചിത്രങ്ങൾ ന്യൂസ് 18 ലഭിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് എം എസ് അനീഷ് കുമാർ കോടതി വിവരങ്ങളുമായും, ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ കേസിന്റെ മറ്റു വിവരങ്ങളുമായും ചേരുന്നുണ്ട്. ആദ്യം എം എസ് അനീഷ് കുമാറിലേക്ക്. അനീഷ്, കോടതി കടുത്ത പരാമർശം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. എന്താണ് കോടതിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ? കിരൺ, നേരത്തെ ആലപ്പുഴയിൽ നടക്കുന്ന RSS ബജരംഗദളിന്റെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും റാലികൾ തടയണമെന്ന് ആവശ്യപ്പെട്ട ഒരു ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വന്നിരുന്നു. അന്ന് അക്കാര്യത്തിൽ സർക്കാർ വിശദീകരണം നൽകണമെന്ന നിർദ്ദേശത്തോടുകൂടി കേസ് മാറ്റുകയായിരുന്നു. എന്നാൽ പിന്നീട് ഈ റാലി നടക്കുകയും റാലിയിൽ കൊച്ചുകുട്ടിയുടെ ഭാഗത്തു നിന്നും വളരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളി ഉയർന്നു. അത് സാമുദായിക മൈത്രി തുറക്കാൻ പര്യാപ്തമായ മുദ്രാവാക്യം വിളിയാണ് എന്ന് ഹർജിക്കാർ ഇന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയുമായിരുന്നു. ഇതേ തുടർന്നാണ് ഈ കൃത്യമായ നിയമ നടപടി കാര്യവുമായി ബന്ധപ്പെട്ട് എടുക്കണമെന്ന് കോടതി പരാമർശിച്ചിരിക്കുന്നത്. റാലി സംഘടിപ്പിച്ചവരാണ് ഇത്തരം പ്രകോപനപരമായ മുദ്രാവാക്യം വിളികളുടെ ഉത്തരവാദികളെന്നും കോടതി പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും നിർഭാഗ്യപരമായ സംഭവമാണ് ഉണ്ടായതെന്നും കോടതിയിൽ സർക്കാർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നാൽ റാലി തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഇത്തരമൊരു ഈ പ്രകോപനപരമായ മുദ്രാവാക്യത്തെ കുറിച്ച് പരാമർശിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ഹർജി തീർപ്പാക്കുകയാണ് എന്ന് കോടതി അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. റാലിയിൽ പങ്കെടുക്കുന്നവർ വിളിക്കുന്ന പ്രകോപനപരമായ മുദ്രാവാക്യം വിളികൾക്ക് സംഘടനാ നേതാക്കൾ തന്നെയാണ് ഉത്തരവാദികളെന്ന് കോടതിയിൽ അറിയിക്കുകയും ചെയ്തു. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായ എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണെന്ന് കോടതിയിൽ പ്രോസിക്യൂഷൻ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും നേരത്തെ ഈ റാലികൾ തടയണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിക്കപ്പെട്ട ഹർജി കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. ഈ ഹർജി പരിഗണിക്കുകയാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഈ പരാമർശങ്ങളും സർക്കാരിന്റെ മറുപടിയും ഉണ്ടായിരിക്കുന്നത്. കിരൺ, ശരി. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ കൂടി ചേരുന്നുണ്ട്. ശരണ്യ, കുട്ടിയുടെ അച്ഛനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. എന്താണ് നമുക്ക് പ്രേക്ഷകർക്ക് നൽകാൻ കഴിയുക? കിരൺ, പള്ളുരുത്തി സ്വദേശിയായ അസ്കർ മുസാഫർ ആണ് കുട്ടിയുടെ അച്ഛനെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കുടുംബം ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ ആലപ്പുഴയിൽ റാലിയിൽ അസ്കർ മുസാഫർ പങ്കെടുത്തിട്ടുണ്ടായെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഡിജിറ്റൽ തെളിവുകളടക്കം ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നലെ തന്നെ ആലപ്പുഴയിൽ നിന്നുള്ള സംഘം എറണാകുളത്തെ വിവിധ ഭാഗങ്ങളിലായി തിരച്ചിൽ നടത്തിയിരുന്നു. ഈ അസ്കർ മുസാഫറിന്റെ വീട്, വാടകയ്ക്ക് താമസിക്കുന്ന വീട് കുറച്ച് ദിവസമായി അടച്ചിട്ട നിലയിലാണെന്ന് അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുടുംബ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അറിയില്ല എന്നുള്ള വിവരം മാത്രമാണ് സഹോദരങ്ങളും ഉമ്മയും നൽകിയിട്ടുള്ളത് പോലീസിന്. എന്തായാലും ഇത് സംബന്ധിച്ച് അസ്കറിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ കോട്ടയം ജില്ലയിലും ഒപ്പം തന്നെ എറണാകുളം ജില്ലകളിലായാണ് ഇപ്പോൾ തെരച്ചിൽ പോലീസ് നടത്തുന്നത്. അതിൽ തന്നെ കോട്ടയം ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ചാണ് കൂടുതലായി അന്വേഷണം. ആലപ്പുഴയിൽ നിന്നുള്ള അന്വേഷണ സംഘം ഈരാറ്റുപേട്ടയിൽ എത്തി അവിടെ പരിശോധന നടത്തി വരികയാണ്. ഇന്നലെയും ഇന്നുമൊക്കെയായി ആ പരിശോധനകൾ തുടരും. എന്തായാലും ആലപ്പുഴ DYSP നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നലെ പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടാണ്. ഈ റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഇടപെടൽ ഉണ്ടായി എന്ന് വ്യക്തമാക്കുന്നു. മാത്രമല്ല, കുട്ടിക്ക് അത്തരത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നതിനുള്ള പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനകത്ത് റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്നത് പരിശോധിക്കണം അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇന്ന് കസ്റ്റഡി അപേക്ഷ പോലീസിന് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് അവരെ മാവേലിക്കര കോടതിയിൽ നിന്നും ആലപ്പുഴ കോടതിയിലേക്ക് കൊണ്ടുവരും. കസ്റ്റഡി അപേക്ഷ ഇന്ന് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. എന്തായാലും ഗൂഢാലോചന അടക്കമുള്ള വിഷയങ്ങൾ കൂടുതലായി അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലേക്ക് പ്രതികളെ വാങ്ങാനായി തയ്യാറെടുക്കുന്നത്. എന്തായാലും ഇതിനകത്ത് കേസിൽ ഇപ്പോൾ അറസ്റ്റിലായപ്പെട്ടുള്ളവർ രണ്ടുപേർ മാത്രമാണ്. ഒന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ ഭാരവാഹിയായ നവാസ് വണ്ടാനം, ഒപ്പം തന്നെ കുട്ടിയെ ചുമലേറ്റുന്നതായി ദൃശ്യങ്ങൾ കണ്ട അൻസറും ആണ് അറസ്റ്റിലായിട്ടുള്ളത്. ഇവർ രണ്ടുപേരെയും കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി ഉള്ള ഒരു പ്രതിയായ പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ സെക്രട്ടറി മുജീബ് യാക്കൂബ്, മുജീബ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ ആലപ്പുഴ ജില്ലാ കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കായി സമീപിച്ചിട്ടുമുണ്ട് കോടതിയെ. എന്തായാലും മുജീബിന് വേണ്ടിയുള്ള തിരച്ചിലും പോലീസ് ഇടുന്നു. പ്രധാനമായും പോലീസ് അന്വേഷിക്കുന്നത് അസ്കർ മുസാഫറിനെ തന്നെയാണ്. അതായത് ഈ കുട്ടിയിലേക്ക്, ചെറിയ കുട്ടിയിലേക്ക് ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന
മുദ്രാവാക്യം അത് ആ കുട്ടിയിലേക്ക് എത്തിച്ച കുട്ടിയെ പഠിപ്പിച്ച അല്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്ന ആളുകൾ തന്നെയാണ് ഈ പ്രതിസ്ഥാനത്തേക്ക് വരേണ്ടത് എന്നുള്ളതാണ് പോലീസിന്റെ തീരുമാനം. അതിനെ അത്ര ഗൗരവത്തോടു കൂടി കാണുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ ഡയറക്ഷനൊക്കെ വന്ന പശ്ചാത്തലത്തിൽ തന്നെ ഊർജിതമായി തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ അസ്കർ മുസാഫറിനെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. കേസിൽ ഉള്ള പ്രതികൾ ഒന്നും രണ്ടും മൂന്ന് പ്രതികളായി ഈ പോപ്പുലർ ഫ്രണ്ട് ജില്ലാ ഭാരവാഹികളും അനുസരും പിന്നെ കണ്ടാൽ അറിയാവുന്ന എസ് ഡി പി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരുമാണ്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള അവരാണ്. എന്തായാലും ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് ഈ അസ്കറിനെ കണ്ടെത്തിയതിനു ശേഷമായിരിക്കും പോലീസ് കടക്കുക എന്നുള്ളതാണ്. പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും അവർ ഒളിവിലാണ്, അവർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ശരണ്യ, ഇയാളുടെ ചിത്രങ്ങളടക്കം ലഭ്യമായിട്ടും പോലീസിന് കഴിഞ്ഞ ദിവസം തന്നെ ഇയാളുടെ വിവരങ്ങളടക്കം ലഭ്യമായിരുന്നു. പക്ഷേ ആളെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇയാൾ സ്വന്തം നിലയിൽ രക്ഷപ്പെട്ട് എവിടെയെങ്കിലും ഒളിവിൽ കഴിയുകയാണ്, അതോ ഈ പി എഫ് ഐയുടെയും എസ് ഡി പിയുടെയും എല്ലാം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി അയാളെ ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയാണ്, അത് സംബന്ധിച്ച് പോലീസിൽ നിന്ന് എന്ത് വിവരമാണ് ലഭിക്കുന്നത്? അത്തരം എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട അടക്കമുള്ള പ്രദേശങ്ങൾ, കൊല്ലം ജില്ലയിൽ അത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നുണ്ട്. കരുനാഗപ്പള്ളിയൊക്കെ കേന്ദ്രീകരിച്ചും എന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ അയൽവാസികളായ ആളുകൾ പറഞ്ഞത് ഇവരെ ദിവസങ്ങളായി തന്നെ ആ വീട്ടിൽ വാടക വീട്ടിൽ ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല ഇവർക്ക് മറ്റ് അസ്കർ മുസാഫിർ പോപ്പുലർ ഫ്രണ്ടിന്റെ സജീവ പ്രവർത്തകനാണ്. ഇദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് ഇതാണ്, ഇറച്ചിവെട്ടാണ് ജോലി, ഒപ്പം തന്നെ അവിടെ പിന്നെ വാഹന കച്ചവടവും നടത്തുന്നുണ്ട്. ആളുകൾക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ അതായത് പൗരത്വ പ്രതിഷേധത്തിൽ അടക്കം പങ്കെടുത്തിരുന്നു എന്നുള്ള ഇത് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ കുട്ടിയെ കൊണ്ട് കുട്ടിയുമായി നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നും മുദ്രാവാക്യം വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഒക്കെയുള്ള തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. മാത്രമല്ല അത്തരത്തിൽ ഈരാറ്റുപേട്ടയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് സഹായം ഇവർക്ക് മാറി നിൽക്കാനുള്ള സഹായം കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ അടക്കം ഈ വിഷയത്തിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. അത് പോലീസിന് ഉടൻ തന്നെ സമർപ്പിക്കേണ്ടതായ സാഹചര്യവും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കേസിൽ പരമാവധി വിവിധ സ്കോഡുകളായി തിരിഞ്ഞ് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് വിവിധ സ്കോഡുകളായി തിരിഞ്ഞ് അതാത് ജില്ലകളിൽ നിന്നുള്ള പോലീസുമായി ചേർന്നുള്ള അന്വേഷണം നടത്തി വരുന്നത്. ഈ ഇന്നും അത്തരത്തിൽ വിവിധ ഇടങ്ങളിലായി വിവിധ സംഘങ്ങൾ പരിശോധന നടത്തി വരികയാണ്. എന്തായാലും മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്നതൊക്കെ, നേതൃത്വത്തിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നതൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന് കേന്ദ്രീകരിച്ചുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ സഹായം ലഭിക്കുന്ന രീതിയിലുള്ള കേന്ദ്രങ്ങൾ അവിടെയാണ് കൂടുതലായി ശക്തമായ പരിശോധനകൾ നടക്കുന്നത്. ശരി, ശരണ്യ സ്നേഹജനാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കോടതി വാർത്ത സംബന്ധിച്ച് എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിൽ വിദ്വേഷ മുദ്രാവാക്യം വിളിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സർക്കാർ അറിഞ്ഞാണ് മുദ്രാവാക്യം വിളിച്ച് കുട്ടിയും മാതാപിതാക്കളും ഒളിവിൽ പോയത്. പോപ്പുലർ ഫ്രണ്ടുമായി സർക്കാർ കൂട്ടുകെട്ടുണ്ടാക്കിയിരിക്കുകയാണ്, കേരളത്തെ താലിബാൻ വൽക്കരിക്കുകയാണെന്നും സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു. കുന്തിരിക്കം കരുതി വെച്ചോ എന്ന് പറഞ്ഞതിനെ കുറിച്ച് മുഖ്യമന്ത്രി സംസാരിക്കുന്നില്ല, ഒരു വരിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ആ കുറ്റവാളികളെ എന്ത് ചെയ്തു എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. എന്താ പിടിക്കാത്തത്? പി സി ജോർജിനെ പോലെ ഒരു പൊതുപ്രവർത്തകനെ ഇത്ര വേഗം പിടിച്ച സർക്കാർ എന്തുകൊണ്ടാണ് രക്ഷിതാക്കളെയോ കുട്ടിയോ കണ്ടെത്താൻ കഴിയാതെ പോയത്? സംഘാടകന്മാരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാതെ പോയത്? സംസ്ഥാനത്ത് വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്. 20% മുസ്ലിം വോട്ടിന്റെ കണ്ണ് വെച്ചുകൊണ്ടാണ് ഈ ഭീകരവാദികളെ മുഖ്യമന്ത്രി സഹായിക്കുന്നത്. ആ സമൂഹത്തെ തന്നെ മുഖ്യമന്ത്രി അപമാനിക്കുക. ജനങ്ങളെ മതപരമായി ചിന്തിപ്പിക്കുന്നത് മുസ്ലിം ലീഗാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ലീഗ് രാഷ്ട്രീയ പാർട്ടി പിരിച്ചുവിട്ട മതസംഘടന രൂപീകരിക്കുന്നതാണ് നല്ലത്. പി സി ജോർജിന്റെ അറസ്റ്റും തെരഞ്ഞെടുപ്പുമായി ബന്ധമില്ലെന്നും കോടിയേരി കൊച്ചിയിൽ പറഞ്ഞു. ഞങ്ങൾ കേരളത്തിലെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ്. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും ഏകോപിപ്പിക്കുന്ന പ്രവർത്തനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട കാലം മുതൽ കേരളത്തിൽ നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അതിന് വ്യത്യസ്തമായി മതപരമായി ജനങ്ങളെ സംഘടിപ്പിക്കുന്നത് മുസ്ലിം ലീഗാണ്. അവരാണ് സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇങ്ങനൊരു അഭിപ്രായം ലീഗിനുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് മുസ്ലിം ലീഗ് പിരിച്ചുവിടണം. എന്നിട്ട് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സംഘടന ഉണ്ടാക്കില്ല എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിക്കേണ്ടത്. ഇതിന് സി പി എമ്മിൻ്റെ മേലെ ആക്ഷേപം ചൊരിഞ്ഞ് രക്ഷപ്പെടാം എന്നുള്ള ഈ നിലപാട് കേരളത്തിനകത്ത് വിലപ്പോവുകയില്ല. ജാമ്യം റദ്ദാക്കിയ തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിനെതിരെ പി സി ജോർജ് നൽകിയ ഹർജി ഹൈക്കോടതി ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് പരിഗണിക്കും. ജാമ്യം റദ്ദാക്കിയ മജിസ്ട്രേറ്റിന്റെ തീരുമാനം തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം അനന്തപുരി ഹിന്ദു മഹാസമ്മേളനത്തിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലായിരുന്നു പോലീസ് കേസെടുത്തത്. ഇതിൽ അനുവദിച്ച ജാമ്യമാണ് പിന്നീട് ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചതിന്റെ പേരിൽ പിന്നീട് റദ്ദാക്കിയത്. ചെറിയ ഇടവേളയിലേക്ക്.
ഇടത് സ്ഥാനാർത്ഥി ജോ ജോസഫിനെതിരെ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചതിൽ യു ഡി എഫിന് പങ്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാർത്താ സമ്മേളനം തുടരുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായപ്പോൾ വൈകാരികമായി ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ, ഇവിടെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല ഇവിടെ. ഇവിടെ അല്ലാതെ തന്നെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും. ഇത് ഞങ്ങളുടെ തലയിൽ കെട്ടിവച്ച് നോക്കണ്ട. ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നത് ഇതാദ്യമായി ഇങ്ങനെയൊരു സംഭവം പുറത്തുണ്ടാക്കിയ ഇത് സമൂഹ മാധ്യമങ്ങളിലേക്ക് വിട്ട ആളുകൾക്കെതിരായി നടപടിയെടുക്കാൻ പറ്റും. പ്രചരിപ്പിച്ചു കാണും പല പാർട്ടിയിലും. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ CPM-കാരനാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ആളിങ്ങനെ രാത്രി പലരും പ്രചരിപ്പിച്ചു കാണും. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലരും ഇത്തരം കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ആളുകൾക്ക് പൊതുവായ സ്വഭാവമുണ്ട്, വേറെ ഗ്രൂപ്പുകളിലേക്ക് ആളുകൾ ഇട്ടുകയാണ്. ഞാനതിനെ ന്യായീകരിക്കുകയില്ല, ചെയ്യാനും പാടില്ല, ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പക്ഷെ ഞങ്ങൾക്കൊക്കെ കുടുംബമുണ്ട്, മനസ്സിലായി? CPM നേതാക്കന്മാർക്ക് മാത്രമല്ല, സ്ഥാനാർത്ഥിക്കും മാത്രമല്ല കുടുംബം, ഞങ്ങൾക്കും കുടുംബമുണ്ട്. ഞങ്ങളുടെ കുടുംബത്തെ അപമാനിച്ച് ഞങ്ങളുടെ കുടുംബത്തിന് ദോഷകരമായി ഞങ്ങളുടെ മാനത്തെ കവർന്നെടുത്ത സമയത്ത് അവരെ രക്ഷിക്കാൻ ഇറങ്ങിപ്പോട്ട പുറപ്പെട്ട ആളുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചത് എന്ന് കേസെടുക്കാൻ പറ്റില്ല എന്ന് മറുപടി എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ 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 വാട്സപ്പിലുണ്ട് മറുപടി, ഉണ്ട്, എടുക്കാൻ പറ്റില്ലെന്ന്. ഒരുത്തരെ രണ്ടാമത്തെ കേസിൽ ഒരുത്തരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു, ശരിയായ കേസാണ്, അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ ജാമ്യത്തിൽ വിടാൻ പറഞ്ഞു. ഇപ്പം റിമാൻഡ് ചെയ്തല്ലോ, ഇപ്പം റിമാൻഡ് ചെയ്തല്ലോ. വീണ ജോർജിനെതിരായി ഒരാൾ എഴുതിയപ്പോൾ ക്രൈമിലെ നന്ദകുമാറിൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്താലെ റിമാൻഡ് ചെയ്തല്ലോ. മുഖ്യമന്ത്രിക്കെതിരായി എഴുതിയപ്പോൾ അവരെ റിമാൻഡ് ചെയ്തല്ലോ. നമുക്ക് ഞങ്ങൾക്കെതിരായി കൊടുത്തപ്പോൾ, ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവല്ലേ, ഞാനൊരു പരാതി കൊടുത്തിട്ട് അത് എനിക്ക് മരണനഷ്ടത്തിന് കേസ് കൊടുക്കാനുള്ള എന്നോട് പറഞ്ഞു പോലീസ്. ഞാൻ പറഞ്ഞിട്ട് ഇത് ഞാൻ ചോദിക്കുന്നത്, ഇത് പ്രചരിപ്പിച്ചതിൽ CPM-കാരുണ്ട്, BJP-കാരുണ്ട്, എല്ലാവരും കാണും, എല്ലാവരും കാണും. ആളുകൾ ഇത് കണ്ടു കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഗ്രൂപ്പിൽ ചെയ്യും. ഇത് കൊടുത്ത ആളുകളല്ലേ ചെയ്യേണ്ടത്, ഇത് ഇട്ട ആളുകൾ ആരാണെന്ന് അന്വേഷിക്കും. സൈബർ പോലീസ് ഇത് മാനുഫാക്ചർ ചെയ്ത് ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട ആളുകൾ അന്വേഷിക്കും. അത് അത് അന്വേഷിക്കും, ഞങ്ങൾ അത്രേ പറയാനുള്ളൂ. ഇത് ഞാനിടെ ഇത് അപ്ലോഡ് ചെയ്ത ആളുകൾ, ഇത് ഞാൻ ചോദിക്കട്ടെ, ഇത് പ്രചരിപ്പിച്ച ആളുകളിൽ കോൺഗ്രസ്സുകാരെ നോക്കി അറസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? എല്ലാ പാർട്ടിയിലും പെട്ടവരുണ്ട്, CPM-കാരുണ്ട്. അവിടെ ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇതെൻ്റെ ആദ്യത്തെ സംഭവമാണ്, ആദ്യത്തെ സംഭവമാണ്. ഞങ്ങളെക്കുറിച്ചൊക്കെ എന്തുമാത്രമാണ് പ്രചരിപ്പിച്ചത്, എത്ര മോശമായിട്ടാണ് ഞങ്ങളെക്കുറിച്ചൊക്കെ പ്രചരിപ്പിച്ച് ഞാൻ കാണിച്ചത് ഞങ്ങൾക്ക്. ഞങ്ങളിനി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യും. ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് ഞാനിവിടെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി എറണാകുളത്ത് കേന്ദ്രീകരിച്ച് തുടങ്ങിയപ്പോൾ വീണ്ടും അതിട്ട് ഞങ്ങളൊന്നും പറയാൻ പോയില്ല. കാരണം ഞങ്ങളെക്കുറിച്ചൊന്നും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ CPM ഒന്നും വിചാരിച്ചാൽ തകർക്കാൻ പറ്റുന്നതല്ല ഞങ്ങളുടെ ഒന്ന് ഇമേജ്, മനസ്സിലായില്ല? ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങി ഞാൻ ഡേറ്റ് വെച്ച് കാണിച്ചുതരാം. ഇട്ടിരിക്കുന്നു സ്ഥിരം CPM-കാരിട്ടിരിക്കുന്നു, കേസെടുത്ത് ജയിലിൽ വിടുമോ? വേറെ ചുമ്മാ അതിൻ്റെ വൈകാരികമാക്കുക. തെരഞ്ഞെടുപ്പിൻ്റെ അവസാനമായപ്പോൾ കുടുംബമുണ്ടെന്ന്, കുടുംബം ഉമ്മൻചാണ്ടിക്കും ഒരു കുടുംബം ഉണ്ടായിരുന്നു, എനിക്കുമുണ്ട് ഒരു കുടുംബം, ഞങ്ങൾക്കൊക്കെ കുടുംബമുണ്ട്, മനസ്സിലായി? അതിന് ഇരട്ടത്താപ്പാണ്. പിണറായി വിജയനും വീണ ജോർജിനും പവിത്ര ചമഞ്ഞുകൊണ്ട് വരുമല്ലേ രാവിലെ, കുടുംബമാണ്, വൈകാരികമാണ്. ഇത് ഞങ്ങളുടെ അടുത്ത് വേണ്ടതെന്നും ഇതൊന്നും ഇവിടുത്തെ വോട്ടർമാരുടെ അടുത്തും വേണ്ട, ഇതൊക്കെ സ്ഥിരമായി ചെയ്യുന്ന ആളുകളാണ് ഇവർ. എല്ലാവർക്കെതിരെ ഒരാളെ ഒരാളെ മൃതം വിട്ടിട്ടില്ല ഇവർ. അല്ല അന്നല്ലേ പറഞ്ഞ പ്രചരിപ്പിച്ചതിന്റെ പേരിലല്ലേ അറസ്റ്റ് ചെയ്തു? നിങ്ങൾ പോലീസോട് പോയി ചോദിക്കുന്നേ, പോലീസോട് പോയി ചോദിക്കേ, പോലീസോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിക്കണ്ട. അല്ലല്ലേ പോലീസോട് ചോദിക്കണ്ട, എന്നോട് ചോദിക്കല്ലേ പോലീസോട്? അല്ല ഇട്ടവരെ അറസ്റ്റ് ചെയ്യാനാ പറഞ്ഞത്, ഇട്ടവരെ അന്വേഷിച്ച് അറസ്റ്റ് ചെയ്യും. പോലീസ് ഇപ്പൊ കൊടുത്തേക്കുന്നത് പ്രചരിപ്പിച്ചവരെ അറസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ മാധ്യമങ്ങൾ കൊടുക്കുന്നതല്ലേ ഞങ്ങൾ അറിയുന്നുള്ളൂ, അത് വായിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെ UDF ഹാൻഡിലുകളിലൊന്നും ഞങ്ങളുടെ സംവിധാനത്തിലൊന്നും ഇത് പ്രചരിപ്പിച്ചിട്ടില്ല. ഞങ്ങളുടെ ഒരു സംവിധാനം, ഞങ്ങൾക്ക് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ കൂടെയൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും ഈ സ്ഥാനാർത്ഥിയെക്കുറിച്ച് മോശമായിട്ടുള്ള ഒരു വാക്കുപോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഒരു വേദിയിലും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിന് വേറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടുവരുന്നു. എന്തും പറയാമല്ലോ, ഇത് വൈകാരികമാക്കി അവസാനം വല്ലതും കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണല്ലേ പണി ചെയ്യുന്നത്. അപ്പം ഇത് ചെയ്ത ആളുകളാണ്, ഇവരെല്ലാം ഇത് ചെയ്ത ആളുകളാണ്. VD സതീശനെ കുറിച്ച് ഇത് ചെയ്തപ്പോൾ, ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇത് ചെയ്തപ്പോൾ, പി രാജീവും സ്വരാജും കൂടെ ഉണ്ടായില്ലല്ലോ. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചാൽ എനിക്ക് തന്ന മറുപടി, പോലീസിൽ നിന്ന് മറുപടി, അങ്ങ് മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യാൻ എന്നോട് പറഞ്ഞതാണ്.
കൃത്യമായി തെളിവുണ്ട്. അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന ആളെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുത്തലത്ത് ദിനേശൻ അന്നത്തെ ഇപ്പോഴത്തെ ആളല്ല വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പറയാൻ ജാമ്യത്തിൽ വിടാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളോട് പറയണത് അധിക്ഷേപം എനിക്കുണ്ടല്ല ഭാര്യമാളും ഇല്ലേ, എന്താ എന്താ നിങ്ങൾ നോക്ക്. എടി ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ വീണ്ടും അതിട്ട് അതാരായിട്ട് സി പി എം ഹാൻഡിലായിട്ടത് ഞാൻ കാണിച്ചത് സി പി എംകാരെ ഇട്ടത്. എന്നിട്ട് ഇതുമാത്രം വലിയ വിഷയമാകുന്നു. ഞങ്ങളിതൊന്നും ചെയ്യില്ല, ഞങ്ങൾ ഇത്തരം പരിപാടികൾ ചെയ്യാറില്ല. ഇതൊക്കെ ചെയ്ത് ശീലം സ്ഥിരമായിട്ടുള്ളത് അവർ തന്നെയാണ്. അല്ല അവർക്കൊരു അജണ്ടയല്ല, ഇതൊരു അജണ്ടയാണ്. ആദ്യത്തെ ഒരു അജണ്ട ഉമാ തോമസ് ബി ജെ പിയുടെ വോട്ട് ചോദിച്ച് പോയെന്നും പറഞ്ഞൊരു സാധനം ഈ മുഖ്യമന്ത്രി അടക്കം അത് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നട്ടുച്ചയ്ക്ക് 12:30 100 പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി വിഷ്വൽ മീഡിയയുടെ ക്യാമറയുടെ അകമ്പടിയോടുകൂടി ഉമാ തോമസ് ബി ജെ പിയുടെ ഓഫീസിൽ പോയി വോട്ട് ചോദിക്കാൻ പോയെന്ന് നട്ടാൽ കുരുക്കാത്ത നൊണ ഇവർ പറഞ്ഞു പരത്തിയപ്പോൾ ഏറ്റു പറഞ്ഞ മുഖ്യമന്ത്രിയെക്കുറിച്ച് സഹതപിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവർ സി ഐ ടി ഓഫീസിൽ കയറിയ പടം ഞങ്ങൾ കാണിച്ചു കൊടുത്ത് കാർൾ മാസും ഏംഗൽസും ഇ എം എസും ഇരിക്കുന്ന സി ഐ ടി ഓഫീസിൽ കയറി അവർ വോട്ട് ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർ ഞങ്ങളൊക്കെ വീടുകൾ കയറാൻ കട കയറാൻ ഇറക്കുമ്പോൾ പോകുന്ന വഴിക്കുള്ള എല്ലാ ഓഫീസിലും കയറി ആളുകളെ കാണുന്നിടത്തൊക്കെ ചോദിക്കും വോട്ട്. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ക്യാമറയൊക്കെ ഉണ്ടായിരുന്നല്ല അവിടെ ഉമാ തോമസ് ആരോട് പോയിട്ടാണ് വോട്ട് ചോദിച്ചത്? അതെ അതെ അതെ. അപ്പൊ സി ഐ ടി ഓഫീസിൽ ധാരണ ഉണ്ടായിരുന്ന പിണറായി വിജയൻ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി ഐ ടി ഓഫീസിൽ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ഓഫീസിലും എല്ലാ സ്ഥാനാർത്ഥികളും കയറുന്നതാണ്. വെറുതെ സി പി എം സ്ഥാനാർത്ഥികൾ കയറിയിട്ട് പടമൊന്നും ഞങ്ങളെ കൊണ്ട് ഇടിപ്പിക്കും. ഇങ്ങനെ ഓരോ സാധനം ഓരോ ദിവസം കൊണ്ടുവരിക എന്നിട്ട് അവരുമായിട്ട് ധാരണ ഉണ്ടാക്കുക ഇതല്ലേ പരിപാടി. പി സി ജോർജുമായിട്ട് നടത്തിയ നാടകമൊക്കെ ആളുകൾക്ക് മനസ്സിലായല്ലോ. എന്നിട്ട് അവസരം കോടതി ഇടപെട്ടില്ലെങ്കിൽ പി സി ജോർജ് അറസ്റ്റിലാവും. ഇപ്പോൾ പി സി ജോർജിനെ കോടതി ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ആഞ്ഞടിക്കുന്നു. അതിൻ്റെ ക്രെഡിറ്റ് പി സി ജോർജിനെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. പബ്ലിക് പ്രോസിക്യൂട്ടറെ അപ്രത്യക്ഷനാക്കി മനസ്സിലായില്ലേ, എഫ് ഐ ആറിൽ വെള്ളം ചേർത്ത് പി സി ജോർജിനെ രക്ഷിക്കാൻ ശ്രമിച്ചത് കോടതി ഇടപെട്ട് ജാമ്യം റദ്ദാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അറസ്റ്റ് ചെയ്തതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 2 ആയാലും ഇപ്പോൾ പറഞ്ഞു തുടങ്ങിയിട്ട് വർഗീയവാദികൾക്കെതിരായി എന്തിനാണ് പോപ്പുലർ ഫ്രണ്ടിന് അവിടെ അനുമതി കൊടുത്തത്? ഇപ്പോൾ കോടതി പറഞ്ഞല്ലോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ കേസ് അന്വേഷിച്ച് കുറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന്. എന്തേ ചെയ്യാത്തത്? എന്തിനാണ് അവർക്ക് അനുമതി കൊടുത്തത്? വർഗീയ സംഘർഷം നിലനിൽക്കുന്ന 2 കൊലപാതകങ്ങൾ നടന്ന ആലപ്പുഴയിൽ ഇതുപോലെ കൊലവിളി നടത്തുന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ച് പ്രകടനം നടത്താൻ പോപ്പുലർ ഫ്രണ്ടിന് എന്തിനനുവാദം കൊടുത്തു? സർക്കാരിൽ അനുവാദം കൊടുത്തത്. ഞങ്ങൾ പാലക്കാട്ട് സംഘർഷം ഉണ്ടായപ്പോൾ ഞങ്ങളവിടെ സത്യാഗ്രഹത്തിന് ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി സത്യാഗ്രഹത്തിന് വെച്ചപ്പോൾ ഈ തരില്ല എന്ന് പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ടിന് കൊലവിളി മുദ്രാവാക്യം വിളിക്കുക നടത്താൻ വേണ്ടിയിട്ട് അനുവാദം കൊടുത്തു. ഇവരെന്തിനെല്ലാം ഇളക്കി വിട്ടിട്ട് കുളം കലക്കിയിട്ട് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പക്ഷേ കേരളമാണ് വലിയ വില കൊടുക്കേണ്ടതെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഞങ്ങൾ പറഞ്ഞല്ലോ. അല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സംസാരിക്കുമ്പോൾ കേൾക്കണം ഇവിടെ ഇരുന്ന് പറഞ്ഞത് എന്താണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങളെല്ലാവരും പറഞ്ഞു കൃത്യമായിട്ട്. ഇന്നലെ ഡി സി സി പ്രസിഡന്റ് നടത്തിയല്ലോ. ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഒരു കാര്യത്തിലും പ്രോത്സാഹിപ്പിക്കാറില്ല, വ്യക്തമായി ഇത്തരം കാര്യങ്ങളെ എതിർക്കുകയാണ്. ഈ ഞങ്ങളുടെയൊക്കെ കാര്യം വന്നപ്പോൾ ഈ ചോദ്യമൊന്നും നിങ്ങൾ മുഖ്യമന്ത്രിയോടൊന്നും ചോദിച്ചിട്ടില്ല. നിങ്ങളൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ആക്ഷേപിച്ചിട്ട് അയാളെ കുടുംബത്തെ അധിക്ഷേപിച്ചിട്ട് നിങ്ങൾ എടുത്തതെന്ന് നിങ്ങൾ ഈ പിണറായി വിജയനോടൊന്ന് ചോദിക്കുക. ഇപ്പോൾ എ കെ ആന്റണിയെ പോലുള്ള പരിണത പ്രജ്ഞനായ ഒരാൾ ഇവിടെ വന്നിരുന്നപ്പോൾ കുട്ടികളോട് ചോദ്യം ചോദിക്കണ പോലെ ചോദിച്ചല്ല നിങ്ങൾ. നിങ്ങളെ മുട്ടുവരയ്ക്കുമല്ല പലരുടെയും പിണറായി വിജയനോട് ചോദ്യം ചോദിക്കാൻ. നിങ്ങൾ ഭയന്നാണല്ലോ പലരും നിൽക്കുന്നത്. അല്ലല്ല, കുറച്ചുപേരൊക്കെ ഉണ്ട്. ഭയന്നാണ് നിങ്ങൾ ഈ ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കില്ല. ഭയന്നാണ് നിങ്ങൾ പലരും നിൽക്കുന്നത്. ഞങ്ങളോടൊക്കെ എന്തോ ആവാം, മനസ്സിലായില്ലേ? ഞങ്ങളോടൊക്കെ എന്തോ ആവാം. സി എ കെ ആന്റണിയോട് അങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്? അല്ലല്ല, എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ ദൃശ്യങ്ങൾ എല്ലാ ആളുകളും പ്രചരിപ്പിച്ചതാണ്. ഇതുപോലത്തെ ദൃശ്യങ്ങൾ കിട്ടിയാൽ ആരാ പ്രചരിപ്പിക്കുക? എല്ലാവരും പ്രചരിപ്പിക്കും. പക്ഷേ ഇത് ആരാണ് അപ്ലോഡ് ചെയ്തത്, ആരാണ് അതിൻ്റെ മുന്നിൽ ഇത് ചെയ്തതെന്ന് അന്വേഷിക്കണ്ടേ? അല്ല, ഞാൻ അത് അന്വേഷിക്കുമ്പോ അറിയാം. ഞാനെങ്ങനെ പറയണത്?
അതൊക്കെ പാർട്ടിയിൽ തീരുമാനിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അവരൊന്നും പാർട്ടിയിൽ ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയോ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അത്തരം ഒരാളെയും കോൺഗ്രസ് പ്രോത്സാഹിപ്പിക്കില്ല. അതാണല്ലോ, ഇത് വൈകാരികമായിട്ട് ഈ വിഷയത്തെ എടുത്ത് ഒരു വിഷയമില്ല. മറ്റേ ഉമാ തോമസ് ബി ജെ പി ഓഫീസിൽ പോയതുള്ള സാധനം ചീറ്റിപ്പോയി. അപ്പോൾ രണ്ടാമത് കൊണ്ടുവരുവാണ്. രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ വന്ന ആളുകളാണ് തെരഞ്ഞെടുപ്പിലെ. രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ ഇപ്പം എല്ലാവരും കൂടി ഇറക്കുവാണ്. ഞാൻ പറഞ്ഞത് ഞങ്ങളത് ചെയ്തിട്ടില്ല, അത് ആര് ചെയ്താലും തെറ്റാണ്, അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് യോജിപ്പില്ല. പക്ഷെ ഞങ്ങളെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെന്നേ, ഞങ്ങളെക്കുറിച്ച് ഇതുപോലെ സി പി എം സൈബർ സംഘങ്ങൾ നടത്തി ഞാൻ കേൾപ്പിച്ചെന്നോ പറഞ്ഞതൊക്കെ വായിച്ച് കേൾപ്പിച്ച് പറഞ്ഞതന്നെ പറഞ്ഞ. എന്നിട്ട് മാനനഷ്ടത്തിന് കേസ് കൊടുക്കുക. ഞങ്ങളുടെ മാനം എന്താണ്? കടലിലാണല്ലോ ഞങ്ങളുടെ മാനം. അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞതാണല്ലോ, മുഖ്യമന്ത്രി ഭൂരിപക്ഷ വർഗീയതയുമായും ന്യൂനപക്ഷ വർഗീയതയുമായും ഒരുപോലെ സദ്യ ചെയ്യുന്ന ആളാണ്, രണ്ടുപേരുടെയും വോട്ട് ചെയ്യുന്ന ആളാണ്. ഈ രണ്ടു ദിവസം മുമ്പ് ഈ വർഗീയവാദികളുടെ തിണ്ണ നിരങ്ങി വോട്ട് തേടാൻ പോകില്ല എന്നുള്ള ഞങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതിന് ശേഷമാണ് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി ആലപ്പുഴ സംഭവത്തിൽ പ്രതികരിച്ചത്, പി സി ജോർജിൻ്റെ സംഭവത്തിൽ പ്രതികരിച്ചത്? എത്ര ദിവസം കഴിഞ്ഞ? രണ്ട് മൂന്ന് പൊതുയോഗം കഴിഞ്ഞിട്ടാണല്ലോ, നാലാമതായപ്പോഴാണല്ലോ പൊതുയോഗത്തിൽ സംസാരിച്ചത്. അപ്പം ഞങ്ങൾ വളരെ കർശനമായ കാർക്കശ്യം നിറഞ്ഞ നിലപാട് ഞങ്ങൾ എടുത്തപ്പോൾ പൊതുസമൂഹത്തിൽ അതിന് വലിയ അംഗീകാരം കിട്ടിയപ്പോഴാണ് മുഖ്യമന്ത്രി വർഗീയതയ്ക്കെതിരായി സംസാരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പൊന്നും യോഗത്തിൽ ആലപ്പുഴ സംഭവത്തെക്കുറിച്ചൊന്നും മിണ്ടിയില്ല, ഈ പി സി ജോർജിൻ്റെ സംഭവത്തെക്കുറിച്ചും മിണ്ടിയില്ല, ഒരു സ്ഥലത്തും മിണ്ടിയില്ല. ഇപ്പോഴാണ് പറയുന്നത്. അത് ഞാൻ സുരേന്ദ്രൻ്റെ കാര്യത്തിനും മറുപടി പറയാൻ നിൽക്കുന്ന ആളല്ലല്ലോ. ഞങ്ങൾ അതിജീവിതയുടെ കാര്യത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഞങ്ങൾ ഒരു തരത്തിലും അത് രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കില്ല. അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നു എന്നായിരുന്നു ഞങ്ങൾ കരുതിയത്. അതിജീവിതയും അങ്ങനെയാണ് കരുതിയത്. അവരവസാനം ഹൈക്കോടതിയിൽ കൊണ്ടുപോയി പെറ്റീഷൻ കൊടുത്തപ്പോൾ ഗുരുതരമായ ആരോപണം സി പി എമ്മിനെതിരായിട്ടുണ്ട്. ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ ഇടനിലക്കാരായി നിന്നുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവരുടെ ആരോപണം. ആ ആരോപണം ഇപ്പം നിൽക്കുന്നു. അപ്പോൾ എന്താ ചെയ്തത്? കോടിയേരി ബാലകൃഷ്ണൻ, എം എം മണി, ഇ പി ജയരാജൻ, ആന്റണി രാജു തുടങ്ങിയവർ വളഞ്ഞിട്ട് അവരെ ആക്രമിച്ചു. അവരിപ്പോൾ പരാതി കൊടുത്തത് ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് യു ഡി എഫിൻ്റെ ശ്രമബലമായിട്ടാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഒരു കാര്യം എല്ലാവരും മറന്നുപോയി, അതായത് ക്രൈംബ്രാഞ്ചിൻ്റെ ജോ ജോസഫിനെതിരായ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചതിൽ യു ഡി എഫിന് ബന്ധമില്ലെന്നും ഈ വിഷയത്തിൽ സർക്കാർ നടപടിയെടുക്കുന്നത് പോലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്കെതിരെ, ഉമ്മൻചാണ്ടി അടക്കമുള്ളവർക്കെതിരെ സമാനമായ രീതിയിൽ പ്രചരണങ്ങൾ നടന്നപ്പോൾ അതിൽ പരാതി നൽകിയെങ്കിലും സർക്കാർ നടപടിയെടുത്തില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രധാനമായും ബി ഡി സതീശൻ ഉന്നയിച്ചത്. ഒരു ചെറിയ ഇടവേളയിലേക്ക്. തൃക്കാക്കരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോ ജോസഫിനെ അപകീർത്തിപ്പെടുത്തുന്ന വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായവരിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പാലക്കാട് ആമയൂർ മണ്ഡലം പ്രസിഡന്റ് ഷുക്കൂറിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായി. അശ്ലീല വീഡിയോ പ്രചാരണത്തിന് പിന്നിൽ കെ പി സി സി പ്രസിഡന്റെയും പ്രതിപക്ഷ നേതാവിൻ്റെയും സൈബർ ആളുകളാണെന്ന് എൽ ഡി എഫ്. കേസിൽ അറസ്റ്റിലായ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ പുറത്താക്കുമോ എന്ന് മന്ത്രി പി രാജീവും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജും ചോദിച്ചു. സാംസ്കാരിക വിരുദ്ധമായിട്ടുള്ള, സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനത്തിനാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നേതൃത്വം നൽകുന്നത്. ഒരു ധാർമ്മികതയും അവർ പുലർത്തുന്നേയില്ല. ഏറ്റവും ഒടുവിൽ അങ്ങേയറ്റം വിഷലിപ്തമായ, ഹീനമായ വീഡിയോ പ്രചാര വേലയ്ക്ക് നേതൃത്വം നൽകി. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. ഇനിയും ഇത് സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം വേണം. ഇത് മുളയിലെ നുള്ളാൻ കഴിയണം. ഇവിടെ ഒരു പ്രത്യേക കേന്ദ്രം ചില ആളുകളുടെ നേതൃത്വത്തിൽ ഈ സൈബർ ആക്രമണത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരത്തെ ശ്രീ വി എം സുധീരനും പ്രൊഫസർ കെ വി തോമസും ഉൾപ്പെടെയുള്ള ആളുകൾ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രത്യേക സംവിധാനം, ക്രിമിനലുകളെ, സൈബർ ക്രിമിനലുകളുടെ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് പിടിയിലായിരിക്കുന്നു. മണ്ഡലം പ്രസിഡന്റ് പിടിയിലാകുമ്പോൾ കോൺഗ്രസ് നേതൃത്വം
അതിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക? ഇദ്ദേഹത്തെ പുറത്താക്കാൻ തയ്യാറാകും? ഇദ്ദേഹത്തെ പുറത്താക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം ഇത് മണ്ഡലം പ്രസിഡന്റ് ആസൂത്രണം ചെയ്ത് നടത്തിയതല്ല, സംസ്ഥാന നേതൃത്വത്തിന്റെ ആജ്ഞ ശിരസ വഹിച്ചതാണ്. കെ പി സി സി നേതൃത്വം കൊടുക്കുന്ന സൈബർ ക്രിമിനൽ സംഘത്തിന്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായതിനാണ് മണ്ഡലം പ്രസിഡന്റ് പിടിയിലായത്. അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുത്താൽ കെ പി സി സി നേതൃത്വം തന്നെ സ്വയം നടപടിക്ക് വിധേയരാകേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുത്തിട്ടില്ല. തെറ്റിനെ തെറ്റെന്ന് പറയാൻ, ഹീനമായ കാര്യങ്ങളെ തള്ളിപ്പറയാൻ, അത്തരം കാര്യങ്ങൾക്ക് പിന്തുണ കൊടുക്കേണ്ടി വന്ന ഭൂതകാലം തള്ളിപ്പറയാൻ, തെറ്റു തിരുത്താൻ, ഞങ്ങൾ ഇനിമേൽ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ഏറ്റുപറയാനാണ് കോൺഗ്രസ് തയ്യാറാവേണ്ടത്. കോഴിക്കോട് കെ എസ് ആർ ടി സി സ്റ്റാൻഡിൽ രണ്ട് തൂണുകൾക്കിടയിൽ കുടുങ്ങിപ്പോയ കെ എസ് ആർ ടി സി സ്വിഫ്റ്റ് ബസ് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ്. വിവരങ്ങളുമായി അശ്വിൻ വല്ലത്താണ് ചേരുന്നത്. അശ്വിൻ, ഒടുവിൽ എങ്ങനെയാണ് ഈ രണ്ട് തൂണിനിടയിൽ നിന്ന് ബസ്സിനെ ഊരിയെടുത്തത്? കിരൺ, ഈ തൂണുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഉരുക്കു വളയങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ തൂണുകൾക്ക്, ഈ രണ്ട് വശത്തുമുള്ള തൂണുകൾക്ക് ഇരുമ്പ് വളയങ്ങളുണ്ട്. തൂണുകൾക്ക് ബലം പകരാൻ സ്ഥാപിച്ചിട്ടുള്ളതായിരുന്നു അത്. ഈ വളയങ്ങളിൽ തട്ടും എന്നുള്ള നിലയിലായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അപ്പോൾ മറുവശത്തെ തൂണിന്റെ മുകളിലുള്ള ഇരുമ്പ് വളയം അത് ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റി, അങ്ങനെ മുറിച്ചു മാറ്റിയ ശേഷം ബസ് പുറത്തേക്ക് എടുക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ബസ് ഇന്നലെ രാത്രിയാണ് ഇവിടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ എത്തിയത്. ബംഗളൂരുവിൽ നിന്ന് വന്ന ബസ് കോഴിക്കോട് യാത്ര അവസാനിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം ബസ് പാർക്ക് ചെയ്ത ശേഷം ഡ്രൈവർ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഡ്യൂട്ടി ചേഞ്ച് ആയിരുന്നു. ഇന്ന് പുതിയ ഡ്രൈവർ എത്തി രാവിലെ 8 മണിയോടുകൂടി ബസ് പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ തൂണുകൾക്കിടയിൽ കുടുങ്ങിയ നിലയിലാണ് എന്ന് മനസ്സിലാവുന്നത്. അതിനുശേഷം പിന്നീട് കെ എസ് ആർ ടി സിയിലെ തന്നെ ടെക്നിക്കൽ ടീമൊക്കെ തന്നെ വലിയ ശ്രമങ്ങൾ നടത്തി. 8:30 മുതൽ ഏതാണ്ട് ഇപ്പോൾ 4 മണിക്കൂർ പിന്നിടുന്നു ഈ ശ്രമങ്ങൾക്ക്, ബസ് പുറത്തേക്കെടുക്കാനുള്ള ശ്രമങ്ങൾക്ക്. അവസാനം ഇരുമ്പ് വളയം മുറിച്ചു മാറ്റിയാണ് ബസ് പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ടെക്നിക്കൽ ടീം, കെ എസ് ആർ ടി സി സ്വിഫ്റ്റിന്റെ ടെക്നിക്കൽ ടീം ഈ ബസ് പുറത്തേക്ക്, ഈ തൂണിന് പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ ഇരുമ്പ് വളയത്തിനോട് തൊട്ടു എന്നുള്ള മട്ടിലാണ് ഈ ബസ് ഉള്ളത്. അപ്പുറത്തേത് മുൻഭാവം വരുമ്പോൾ ഈ അതിന്റെ മിററൊക്കെ അല്പം പുറത്തേക്ക് തള്ളി നിൽക്കില്ലേ? അതാണ് ഇനിയൊരു ആശങ്ക. ബസ് ഒരുപക്ഷെ ഇതിന്റെ പൊസിഷൻ മാറ്റേണ്ടി വരും, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഇത് ഇതിനകത്ത് പാർക്ക് ചെയ്ത ബസ് പിന്നീട് പുറത്തേക്കെടുക്കാൻ ശ്രമിച്ചപ്പോൾ എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ ഇങ്ങനെ കുടുങ്ങിപ്പോയി എന്നൊക്കെയുള്ള പ്രശ്നവുമുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ സ്വിഫ്റ്റ് മാനേജ്മെന്റ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ബസ് പാർക്ക് ചെയ്തതിലെ പ്രശ്നമാണ് എന്നാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. സ്വിഫ്റ്റ് മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ എത്രയും പെട്ടെന്ന് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇവിടെയുള്ള സോണൽ മാനേജർക്കൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ അന്വേഷണവും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ബസ് പുറത്തേക്കെടുക്കാനുള്ള ശ്രമം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എപ്പോഴും ഈ കിരൺ സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ കണ്ണാടി ഈ തൂണുകളിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇപ്പോൾ ഡ്രൈവർ നേരിടുന്ന ഒരു പ്രശ്നം. ഇത് പുറത്തേക്കെടുക്കുന്ന കാര്യത്തിൽ രാവിലെ മുതൽ തന്നെ കെ എസ് ആർ ടി സിയുടെ വിദഗ്ധരായ ഡ്രൈവർമാരൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ വളയങ്ങളിൽ തട്ടാതെ, ബസ്സിന് പരിക്കില്ലാതെ പുറത്തേക്കെടുക്കാൻ വേണ്ടി. ഇത് ഗരുഡ AC ബസ്സാണ്, പ്രീമിയം ബസ്സാണ്. അതുകൊണ്ട് ഇതിന്റെ നമ്മൾ നേരത്തെ തന്നെ വാർത്തകളിലൊക്കെ കണ്ടതാണ്, ഇതിന്റെ ചില്ലുകളൊക്കെ തന്നെ വളരെ വിലപിടിച്ചതാണ്. അതുകൊണ്ട് ബസ്സിന് പരിക്കില്ലാതെ പുറത്തേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർമാരൊക്കെ പറയുന്നത് ഈ കോഴിക്കോട് കെ എസ് ആർ ടി സി സ്റ്റാൻഡിന്റെ നിർമ്മാണം വളരെ അശാസ്ത്രീയമായതുകൊണ്ട് തന്നെ ഡ്രൈവർമാർ ഇവിടെ വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് പാർക്കിങ്ങിന്റെ സമയത്തൊക്കെ. കാരണം ഈ തൂണുകൾക്കിടയിൽ അകലമില്ലാത്ത അവസ്ഥ, ബസ്സുകൾ കൃത്യമായിട്ട് അത് തൂണുകളിൽ തട്ടാതെ ബസ്സുകൾ പാർക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥ തന്നെ ഇവിടെ കോഴിക്കോട്. നമ്മുടെ ക്യാമറയോട് ഇത് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി എടുക്കാൻ പറ്റുമോ? അങ്ങോട്ട് മാറി നിൽക്കാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഇത് എടുക്കുന്ന ഭാഗം കുറച്ചുകൂടി വ്യക്തമായി കാണാമായിരുന്നു.
കിരൺ മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നൽകാൻ കഴിയും. ക്യാമറ മുന്നിലേക്ക് വരുന്നു. ഇപ്പോൾ നേരിടുന്ന ഒരു പ്രശ്നം ഈ മുന്നിൽ ഇതിന്റെ മിറർ, മുകളിലെ മിറർ അല്പം പുറത്തേക്കാണുള്ളത്. അപ്പോൾ അത് ഈ വളയത്തിന് തട്ടാതെ പുറത്തേക്ക്, ബസ് പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ് ഡ്രൈവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വളരെ അടുത്ത് തൂണിന് വളരെ അടുത്താണ് ബസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പരിക്ക് ഉണ്ടാവാൻ, ഈ പോറലുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. രാവിലെ 8:30 മുതൽ തുടങ്ങിയ 4 മണിക്കൂർ നേരത്തെ പരിശ്രമമാണ് ഇപ്പോൾ ഏതാണ്ട് അവസാനത്തോട് എത്തിയിരിക്കുന്നു. ഒരു വളയം മുറിച്ചു മാറ്റി, അതിനുശേഷമാണ് ബസ് ഇങ്ങനെ ഇളക്കാൻ പോലും, സ്റ്റാർട്ട് ചെയ്ത് ഇളക്കാൻ പോലും സാധിച്ചത്. അല്ലാത്തപ്പോൾ ഈ വളയത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ഈ വശത്തുള്ള, നമ്മളിപ്പോൾ കാണുന്ന വശത്തുള്ള വളയമാണ് മുറിച്ചു നീക്കിയത്. അവിടെ അതിന്റെ അടയാളങ്ങൾ കാണാം. അവിടെ തന്നെ താഴെയായി, അല്പം താഴെയായി കാണാം ഈ ബസ് പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ. ഇത് തൂണിലൊരഞ്ഞുണ്ടായ പാടുകളൊക്കെ കാണാം. അപ്പോൾ ഇതിവിടെ ഒരു നേരത്തെ തന്നെയുള്ള സംഭവമാണ്. മറ്റു ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന സമയം ഇതേപോലെ പാർക്ക് ചെയ്യേണ്ട ഒരു സ്ഥലത്ത് ഇത്രയേറെ അടുപ്പിച്ച് തൂണ് നിർമ്മിച്ചവരെ സമ്മതിക്കണം. സാധാരണ ബസ്സിനേക്കാൾ തീർച്ചയായിട്ടും കിരൺ, അത് ഈ കോഴിക്കോട് KSRTC ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണത്തില്, കോഴിക്കോട് KSRTC ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണത്തിലെ അപാകതകളെ കുറിച്ചും അതിനെ തുടർന്നുണ്ടായ വിജിലൻസ് റിപ്പോർട്ടും ഒക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത് പൊതുവെ നമ്മൾ ആര് മനുഷ്യർക്ക് തന്നെ ഇതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ശ്വാസം കിട്ടാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു തരം കൺസ്ട്രക്ഷനാണ്. അത്തരത്തിലുള്ള ഒരുപാട് അപാകതകൾ ഈ KSRTC സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുണ്ട്. നേരത്തെ തന്നെ പരാതി ഉയർന്നതാണ്, വിജിലൻസ് അന്വേഷണം വന്നതാണ് ഇക്കാര്യത്തിൽ. ഇത് നിർമ്മാണം അപാകതയുള്ളതാണെന്ന് വിജിലൻസ് അടക്കം കണ്ടെത്തിയാണ്. അക്കാര്യത്തിൽ ഈ IIT ഇത് പഠിച്ചതിന് ശേഷം, ഈ മദ്രാസ് IIT ഇത് പഠിച്ചതിന് ശേഷം ഈ തൂണുകൾക്ക് ബലക്കുറവുണ്ട് എന്ന് പോലും ബോധ്യപ്പെട്ടതാണ്. അത് പലയിടങ്ങളിലും കമ്പികൾ പുറത്തു വന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ ഈ സ്റ്റാൻഡിന്റെ നിർമ്മാണത്തിൽ വരെ ഒട്ടനവധി ആരോപണങ്ങൾ ഉണ്ടായതാണ്. പക്ഷേ ഇത് നേരത്തെ ബസ്സുകൾ നിരന്തരം തൂണുകളിൽ ഉരയുന്ന, ഈ പാർക്ക് ചെയ്യുന്ന സമയത്ത് തൂണുകളിൽ ഉരയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് സാധാരണ KSRTC ബസ്സായിരുന്നു. ഇതിപ്പോൾ സ്വിഫ്റ്റ് ബസ്സാണ്. വലിയ ചിലവ് വേണ്ടിവരും. എന്തെങ്കിലും പരിക്ക് ബസ്സിനുണ്ടായി കഴിഞ്ഞാൽ അത് മാറ്റാനൊക്കെ, അത് ഒഴിവാക്കാനാണ് രാവിലെ മുതൽ തന്നെ KSRTC ടെക്നിക്കൽ ടീമൊക്കെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മിറർ മടക്കി വെച്ച ശേഷം ബസ് പുറത്തേക്ക് എടുക്കാൻ ആണ് ഡ്രൈവർ ശ്രമിക്കുന്നത്. വാഹനം പരിക്കില്ലാതെ, ഈ ബസ് പരിക്കില്ലാതെ ഈ തൂണുകൾക്ക് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ആണ് നടക്കുന്നത്. അപ്പോഴും അപ്പുറത്തെ ഭാഗത്തെ മിറർ മൂന്ന് തന്നെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? അതോ മറുഭാഗത്ത് കുറച്ചുകൂടി സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു. രണ്ടാമത്തെ തൂണിന്റെ അടുത്ത് എത്തിയിട്ടില്ല, ഇപ്പുറത്തെ തൂണിന്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ഒരു വശത്തെ തൂണ് മാത്രമായി ഇപ്പോൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. ബസ് കുറച്ചൊന്ന് അല്പം ചരിഞ്ഞ സ്ഥിതിയിലാണ്, രണ്ടാമത്തെ തൂണിന്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. പക്ഷെ അവിടെ എത്താൻ സ്ഥലമുണ്ട്. പക്ഷെ ഈ ആദ്യത്തെ തൂണിൽ നിന്ന് ഒഴിവായി കിട്ടുക എന്നുള്ളതാണ് ഈ ഇപ്പോൾ ഏറ്റവും ശ്രമകരമായ കാര്യം. അതിനുവേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ തൂൺ കഴിഞ്ഞാൽ പിന്നീട് കുറെ കൂടെ എളുപ്പമായിരിക്കും, ബസ് പുറത്തേക്ക് എടുക്കുന്നത് കുറെ കൂടെ എളുപ്പമായിരിക്കും. ഇവിടെ ഉണ്ടായിരുന്ന ഈ ഇരുമ്പ് റിങ് മുറിച്ചു മാറ്റിയതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയെങ്കിലും ഒന്ന് ഇളക്കാൻ കഴിഞ്ഞത്. ആ മുകളിലുണ്ടായിരുന്ന ഇരുമ്പ് റിങ് മുറിച്ചു മാറ്റിയിരിക്കുന്നു. തൂണിന് ബലം നൽകാൻ വേണ്ടി സ്ഥാപിച്ചിരുന്ന ഇരുമ്പ് തൂണാണ്, ഇരുമ്പ് റിങ്ങാണ്. അത് മുറിച്ചു മാറ്റിയ ശേഷമാണ് ബസ് അല്പമെങ്കിലും ഒന്ന് പിന്നിലേക്ക് മാറ്റാൻ കഴിഞ്ഞത്. രാവിലെയും ഇത്തരത്തിൽ പല രൂപത്തിൽ ശ്രമിച്ചു നോക്കിയെങ്കിലും ബസ് തള്ളി നീക്കിയൊക്കെ പുറത്തേക്ക് എടുക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഈ വളയത്തിൽ ഉരയും, എന്തായാലും ബസ്സിന് പരിക്കുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഈ സംശയമില്ലായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇങ്ങനെ ഗ്യാസ് കട്ടർ എത്തിച്ച് ഈ ഇരുമ്പ് വളയം മുറിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോഴും ഈ ബസ് പിന്നോട്ടേക്ക് എടുക്കാനുള്ള ശ്രമം തുടരുന്നു. ഇവിടെയും അപ്പുറത്തുണ്ടായ പോലെ തന്നെ കണ്ണാടി ഉടക്കാനുള്ള സാധ്യത ഇവിടെയും ഉണ്ട്. പക്ഷേ അപ്പുറത്തെ തൂൺ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാൽ കുറെ കൂടി കാര്യങ്ങൾ എളുപ്പമാവും എന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്കുകൂട്ടൽ. കിരൺ, ഈ സാധാരണ മറ്റ് KSRTC ഒരുപാട് വീതി കൂടുതലുണ്ടോ സ്വിഫ്റ്റ് ബസ്സിന്, അതോ അല്പം മാത്രമേ ഉള്ളൂ? സാധാരണ ബസ്സുകളേക്കാൾ വീതി കൂടുതൽ ഉണ്ട് കിരൺ ഈ സ്വിഫ്റ്റ് ബസ്സിന്. മാത്രമല്ല പുറത്തേക്ക് ഈ കണ്ണാടി അടക്കം പുറത്തേക്ക് പ്രൊജക്ട് ചെയ്യുന്ന രൂപത്തിലേക്ക്, വശങ്ങളിലേക്ക് പ്രൊജക്ട് ചെയ്യുന്ന രൂപത്തിലാണ് മിററുകൾ അടക്കം, മുകളിലുള്ള മിററുകൾ അടക്കം. അതേപോലെ തന്നെ വീതി കൂടുതലാണ്. പൊതുവെ ജീവനക്കാർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ ഭാഗത്തുള്ള ചില സ്ഥലങ്ങൾ, ചില സ്ലോട്ടുകളിൽ വലിയ ബസ്സുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ലാത്തതാണ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്ന ബസ്സുകൾ
ബസ്സുകൾ സ്റ്റാൻഡിന്റെ മറ്റൊരു ഭാഗത്താണ് പാർക്ക് ചെയ്യാറുള്ളത്. എന്തുകൊണ്ടാണ് ഇവിടെ പാർക്ക് ചെയ്തത് എന്നുള്ള കാര്യം അറിയില്ല. ഒരുപക്ഷെ പുതിയ ഡ്രൈവറാവാം, പരിചയക്കുറവാവാം. ഇവിടെ ഇത്തരം ഈ വലിയ ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്യാറുണ്ടോ എന്നുള്ള കാര്യം അറിയാഞ്ഞിട്ടാവാം. അത്തരം കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത വരേണ്ടതുണ്ട്. ഇപ്പോൾ സ്വിഫ്റ്റ് മാനേജ്മെന്റ് ഇക്കാര്യത്തിൽ നടത്തുന്ന ഒരു പ്രാഥമിക നിഗമനവും ഇത് പാർക്ക് ചെയ്തതിലെ അപാകത തന്നെയാണ് എന്നാണ്. അപ്പോൾ ഇവിടെ സാധാരണ നമുക്ക് അടുത്തുള്ള ബസ്സുകളൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, അടുത്ത് പാർക്ക് ചെയ്തിരിക്കുന്നതൊക്കെ മറ്റു കെ എസ് ആർ ടി സി ബസ്സുകൾ, സാധാരണ കെ എസ് ആർ ടി സി ഓർഡിനറി ബസ്സുകളാണ്. വലിയ ഈ സ്വിഫ്റ്റ് അതേപോലെയുള്ള വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് സ്ലോട്ടുകൾ, ഇവിടെയുള്ള രണ്ട് മൂന്ന് സ്ലോട്ടുകൾക്ക് വീതി കുറവാണെന്ന് ചില തൊഴിലാളികൾ പറയുന്നുണ്ട്. അക്കാര്യത്തിൽ വ്യക്തത ഇല്ല. നമുക്ക് കണ്ടാൽ തന്നെ ആ ഒരു വ്യത്യാസം, ഈ വീതിയിലെ ഒരു വ്യത്യാസം നമുക്ക് കണ്ടാലും അറിയാം. പക്ഷേ എന്നാൽ പോലും വളരെ വീതി കുറഞ്ഞ ഒരു സ്ഥലമാണ്, ഇടുങ്ങിയ സ്ഥലമാണ്. അവിടെ പാർക്ക് ചെയ്ത സമയത്ത് ഡ്രൈവർ ശ്രദ്ധിച്ചില്ല, ഇത് തിരിച്ച് എടുക്കേണ്ടതിനെ കുറിച്ച് ഡ്രൈവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു നിഗമനമാണ് പൊതുവെ വരുന്നത്. ഇപ്പോൾ ആദ്യത്തെ തൂണ് കടന്നിരിക്കുന്നു. കണ്ണാടിയുള്ള ഭാഗം ആദ്യത്തെ തൂണ് കടന്ന് പുറത്തേക്ക് എത്തിയിരിക്കുന്നു. വാഹനം ഒരു പരിധിവരെ പുറത്തേക്ക് എത്തിക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. ഇനി മറുഭാഗത്തെ തൂണ് കൂടി കടന്ന് പിന്നിലേക്ക് എത്തേണ്ടതുണ്ട്. അതിനുള്ള ശ്രമങ്ങളാണ്. ബസ് ചെരിഞ്ഞാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ തൂണ് മാത്രം ഇപ്പോഴും കടന്നിട്ടുള്ളൂ. പക്ഷേ ഇനി കുറെ കൂടെ എളുപ്പമായിരിക്കും. ഇനി ബസ് പുറത്തേക്ക് എടുക്കുക കുറെ കൂടെ എളുപ്പമായിരിക്കും, കാരണം ഒരു തൂണ് കടന്നു കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ. എന്തായാലും ഈ വിഷയത്തിലൊക്കെ ഡ്രൈവർ എന്താണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത് ചോദിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ബസ് സ്റ്റാൻഡിൽ ബസ് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ടാക്കുമ്പോൾ കൃത്യം അന്നുണ്ടായിരുന്ന ബസ്സിന്റെ അതേ അളവിൽ തന്നെയൊക്കെ ഉണ്ടാക്കുക, അല്പം വലിയ ബസ് വന്നാൽ എന്ത് ചെയ്യും എന്നതുപോലും ആലോചിക്കാതെ ഇത്ര നിരുത്തരവാദപരമായി ഒരു ബസ് സ്റ്റാൻഡിന് രൂപം നൽകുക, ആ തരത്തിൽ പണിഞ്ഞു വെക്കുക. കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ രണ്ട് തൂണുകൾക്കിടയിൽ കുടുങ്ങിപ്പോയ കെ എസ് ആർ ടി സി സ്വിഫ്റ്റ് ബസ് പുറത്തിറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഒരു പരിധിയോളം ശ്രമം വിജയിച്ചിട്ടുണ്ട്. ഒരു ഭാഗം, ഒരു തൂണിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ 8:30 മുതൽ തുടങ്ങിയ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇപ്പോൾ ഒടുവിലാണ് അത് ഈ പരിധിവരെ എത്തിയിരിക്കുന്നത്. അശ്വിൻ, ബസിന്റെ ആ ഭാഗം ചെറുതായി ഉരഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഉണ്ട് കിരൺ. അവിടെ ഈ ബസ് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഇതിന്റെ താഴത്തെ ഭാഗത്തും റിങ്ങുണ്ട്. ആ റിങ്ങിൽ ഉരഞ്ഞിട്ടാണ് ബസ് വന്നത്. അതിനുശേഷം ഇപ്പോൾ ഡ്രൈവർ പുറത്തിറങ്ങി. മറ്റെന്തെങ്കിലും വഴിയുണ്ടോ ഇതിന്റെ കുറെ കൂടി ഒന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ വെട്ടിച്ചതിന് ശേഷം ഇത് ബസ് പുറത്തേക്ക് എടുക്കാൻ കഴിയുമെന്ന് ഇത് ആ സ്ഥലം, ഉരഞ്ഞ സ്ഥലം നോക്കാൻ വേണ്ടി ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അതിനുശേഷം ഇത് ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു തൂൺ കഴിഞ്ഞു കിട്ടിയെങ്കിലും അതിന്റെ മറുഭാഗം ഈ തൂണിൽ ഉരഞ്ഞ നിലയിലാണ്. അപ്പോൾ ഇത് ഇനി എങ്ങനെ പുറത്തെത്തിക്കാം എന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. വിദഗ്ധരായ ഡ്രൈവർമാരുണ്ട്, അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ടെക്നിക്കൽ ടീമുണ്ട്. രാവിലെ മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ റിങ് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന തൊഴിലാളികളുണ്ട്, കെ എസ് ആർ ടി സിയുടെ തൊഴിലാളികളുണ്ട്. എല്ലാവരും ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഇത് സോണൽ മാനേജർ അടക്കമുള്ള ആളുകൾ സ്റ്റാൻഡിലുണ്ട്. ഇത് ബസ് എങ്ങനെ പുറത്തെത്തിക്കുന്നു എന്നുള്ളത് രാവിലെ മുതലുള്ള ഒരു പ്രശ്നമാണ്. 8 മുതൽ തന്നെ ഇത് പുറത്തെത്തിക്കാനുള്ള ആലോചനകൾ, പലതരത്തിലുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ വഴിയായിരുന്നു ഈ കണ്ട, നമ്മൾ ഈ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് റിങ് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ബസ് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ ലഭിക്കുന്ന കുറച്ച് സ്ഥലം കൊണ്ട് ബസ്സിന് പരിക്കില്ലാതെ പുറത്തേക്ക് എടുക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു കണക്ക് കൂട്ടൽ. പക്ഷേ ഇതിന്റെ താഴത്തെ റിങ് ഇപ്പോഴും ഉടക്കി തന്നെ നിൽക്കുന്നു. അത് ഇനി എങ്ങനെ
അതിൽ നിന്ന് ബസ്സിന് പുറത്തേക്ക് എടുക്കാൻ കഴിയും. എന്തായാലും ഉരസലുകളുണ്ട്. കൂടുതൽ വലിയ പരിക്കുകളില്ലാതെ ബസ്സിനെ എങ്ങനെ പുറത്തേക്ക് എടുക്കാൻ കഴിയും, ബസ് എങ്ങനെ പുറത്തേക്ക് എടുക്കാൻ കഴിയും എന്നുള്ളതാണ് ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഡ്രൈവർ തിരിച്ച് ഈ KSRTCയുടെ ഇപ്പോഴത്തെ അവസ്ഥ പോലെ തന്നെയാണ് ബസ്സും നിൽക്കുന്നത്. രണ്ട് തൂണുകൾക്കിടയിൽ ഞെരുങ്ങി നിൽക്കുകയാണ്. മുന്നോട്ടും പുറകോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. കഷ്ടിച്ച് ഒരു ഭാഗം എടുത്തെങ്കിലും മറുഭാഗത്ത് ഇപ്പോഴും തട്ടി തന്നെ നിൽക്കുകയാണ്. അതും പുറത്തേക്ക് എത്തിക്കാനുള്ള അവസാന ശ്രമത്തിലാണ് എന്ന് തോന്നുന്നു. ബസ്സിന്റെ ഒരു ഭാഗം ശക്തമായി തന്നെ ഉരഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ടാമത്തെ റിങ്ങിൽ നിന്നും ബസ് വേർപെട്ടിരിക്കുന്നു. ബസ് പുറത്തേക്ക് എത്തുകയാണ്. ദൗത്യം വിജയിച്ചിരിക്കുന്നു. വലിയ പരിക്കുകളില്ലാതെ, നേരത്തെ കണ്ട ചെറിയ ഉരസലല്ലാതെ വലിയ പരിക്കുകളില്ലാതെ ബസ് പുറത്തേക്കെടുക്കാൻ സാധിച്ചിരിക്കുന്നു. ഏതാണ്ട് 5 മണിക്കൂർ നീളുന്ന പരിശ്രമം അത് വിജയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ രാത്രി പാർക്ക് ചെയ്ത് പോയ ബസ് ഇന്ന് രാവിലെയാണ് ഇങ്ങനെ കുടുങ്ങിയ നിരയിൽ കണ്ടത്. അങ്ങനെ കുറേ സമയമായി ഇവിടെ ഈ ശ്രമങ്ങൾ നടക്കുന്നു. ഇതിപ്പോൾ 5 മണിക്കൂർ പിന്നിട്ടപ്പോൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ബസ് വലിയ പരിക്കുകളില്ലാതെ പുറത്തേക്ക് എടുക്കാൻ സാധിച്ചിരിക്കുന്നു. പക്ഷേ എന്തായാലും ഈ ബസ് സ്റ്റാൻഡ് ഡിസൈൻ ചെയ്ത ആ എഞ്ചിനീയറെയും അതിന് അനുമതി കൊടുത്ത മറ്റ് മുതിർന്ന എഞ്ചിനീയർമാരുടെയും ഒക്കെ പേരും പടവും പ്രത്യേകമായി തന്നെ അഭിനന്ദനം അറിയിച്ച് ഇവിടെ എഴുതി ഒട്ടിക്കേണ്ടതാണ്. എന്തായാലും ബസ് അതിസാഹസികമായി തീർച്ചയായിട്ടും ഇവിടെ ഈ രാവിലെ മുതൽ അധ്വാനിക്കുന്ന തൊഴിലാളികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതാണ്. രാവിലെ മുതൽ ഇവിടെ ഈ ഇത് വളയം മുറിച്ചു മാറ്റാനും അതേപോലെ തന്നെ ബസ് പുറത്തേക്ക് എടുക്കാനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന തൊഴിലാളികളൊക്കെ പറയുന്നത് അതുതന്നെയാണ്. ഇത് ഈ തരത്തിൽ ഡിസൈൻ ചെയ്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഇവരൊക്കെ തൊഴിലാളികളൊക്കെ, ഡ്രൈവർമാരും അതേപോലെ തന്നെ KSRTC ജീവനക്കാരും. എന്തായാലും നമ്മൾ ഇടയ്ക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് തന്നെ നമ്മുടെ ഒന്ന് രണ്ട് ഇടവേളകൾ കട്ട് ചെയ്ത് തന്നെ ഇതിൽ തുടരുകയായിരുന്നു. നമുക്കൊരു ചെറിയ ഇടവേളയിലേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും ബസ് തൂണുകൾക്കിടയിൽ നിന്ന് അതിസാഹസികമായി പുറത്ത് എത്തിയിരിക്കുന്നു. സാഹസികമായി ബസ് തൂണുകൾക്കിടയിൽ നിറക്കിയ ഡ്രൈവർ മാധ്യമങ്ങളോട് സന്തോഷം പങ്കുവെക്കുകയാണ്. അപ്പൊ ആ ഡ്രൈവർ അവിടെ കയറ്റി കേറ്റപ്പോ ആ ഡ്രൈവറോട് ഇവിടെ കേറുള്ള മാറ്റിയിടാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഈ സൈഡ് പറഞ്ഞു കൊടുക്കുന്നതല്ല ചെറിയൊരു ഫാൾട്ടാ സംഭവിച്ചത്. ഇതിപ്പോ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഡ്രൈവറായിട്ട് തന്നെ എടുക്കാൻ പെട്ട പ്രയാസങ്ങൾ കണ്ടില്ലേ. അപ്പൊ അത് ഇത്ര ആള് പറഞ്ഞത് എടുക്കാനുള്ള പ്രയാസങ്ങൾ കണ്ടില്ല. അപ്പൊ ഒരു ഡ്രൈവറും വേറൊരാളും കൂടി പറഞ്ഞ പ്രയാസം ഇല്ല. വേറെ ഇത് വേറെ സംഭവമായി കാണുന്നു വേണ്ട. നിങ്ങള് ഡ്രൈവിംഗ് സാധാരണ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ ലോറി ആയിട്ട് കണ്ട സ്ഥലത്ത് താനക്കാട്ടിലൊക്കെ താന്ന് പോകുന്നത് നമ്മൾ ഡ്രൈവറെ പ്രൊമോഷൻ ഉള്ളതാണ്. ഡ്രൈവർ കഴിഞ്ഞാൽ അടുത്ത് KSRTCയിൽ 14 വയസ്സ് തന്നെ ഏർപ്പാട. അന്ന് കേസൊന്നും ഇല്ലാത്ത കാലം. അന്ന് വണ്ടിയിട്ട് എവിടെ വേണം പോവാ. ഇന്നലെ വാൻഡൈസമിന്റെ കേസിൽ അതിന് വേണ്ടി ഒരാൾക്ക് കട്ട് ചെയ്താ ഗ്ലാസ് പൊട്ടിച്ചെടുക്കാനും അത്ര സിമ്പിൾ ആയിട്ട് എടുക്കാല്ലോ. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.